റഷ്യയിലെ വ്യോമതാവളത്തിൽ യുക്രൈനിയൻ സേന ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ റഷ്യൻ സുഖോയ് Su-57 യുദ്ധവിമാനം ആക്രമിച്ചതായി റിപ്പോർട്ട്. കീവിലെ GUR പ്രതിരോധ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. യുക്രൈനിലെ യുദ്ധമുഖത്ത് നിന്ന് 589 കിലോമീറ്റർ അകലെയാണ് റഷ്യയുടെ Su-57 യുദ്ധവിമാനം പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് GUR പറഞ്ഞു. 100 കണക്കിന് കിലോമീറ്ററുകളോളം സ്റ്റെൽത്ത് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഈ വിമാനം മോസ്കോയിലെ ആയുധപുരയിലെ എണ്ണാവുന്ന ചുരുക്കം യുദ്ധവിമാനങ്ങൾ ഒന്നാണെന്ന് യുക്രൈനിയൻ സൈനിക ഏജൻസി പറഞ്ഞു. ശത്രു റഡാറിനോ മറ്റ് ഇലക്ട്രോണിക് ഡിറ്റക്ഷനുകൾക്കോ കാണാൻ സാധിക്കാത്ത വിധം അദൃശ്യമാക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു സൈനിക സാങ്കേതിക വിദ്യയാണ് സ്റ്റെൽത്ത് ടെക്നോളജി എന്ന് പറയുന്നത്. റഷ്യൻ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷം മോസ്കോയുടെ ആയുധ ശേഖരത്തിലേക്ക് 10-ലധികം പുതിയ Su-57 വിമാനങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. 2028ഓടെ ഡെലിവറിക്കായി മൊത്തം 76 ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇപ്പോൾ ആക്രമിക്കപ്പെട്ട Su-57ന്റെ നഷ്ടം റഷ്യയെ ബാധിക്കുമോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നാണ് ചോദ്യം. വൈവിധ്യമാർന്ന യുദ്ധഭൂമിയിലെ റോളുകൾ നിറവേറ്റാൻ കഴിവുള്ള ഒരു ഹെവി ഫൈറ്റർ ജെറ്റാണ് റഷ്യൻ സുഖോയ് Su-57 ഫൈറ്റർ ജെറ്റ്. US-ന് സമാനമായ അറ്റാക്ക് തിരിച്ചു നൽകാൻ പ്രാപ്തമാക്കിയാണ് ഈ ഫൈറ്റർ ജെറ്റ് റഷ്യ പുറത്തിറക്കാൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും Su-57 വികസന കാലതാമസവും 2019 തകർച്ചയും മൂലം റഷ്യ വലയുകയാണ് ചെയ്തത്. നിർമ്മാതാക്കൾ പറയുന്നതനുസരിച്ച് വിമാനത്തിന്റെ സീരിയൽ നിർമ്മാണം 2022 ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക വിമാനമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ച 5ാം തലമുറയിലെ ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് Su-57. അത് വ്യോമാക്രമണത്തിലും കരയിലും നാവിക ലക്ഷ്യങ്ങളിലും തകർക്കാൻ കഴിവുള്ളതുമാണ്. യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനോടൊപ്പം സുഖോയ് ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചതാണ് ഈ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ്. പോളിമർ, ഫൈബർ ഗ്ലാസ് എന്നിവ ചേർത്ത് നിർമ്മിച്ചെടുത്ത ഈ ഫൈറ്റർ ജെറ്റ് മെറ്റീരിയലുകൾ തുടർച്ചയായ സൂപ്പർസോണിക് ക്രൂയിസ് ഫ്ലൈറ്റ് ഉറപ്പാക്കുന്നുണ്ട്. ഈ വിമാനം റഷ്യൻ സേനയുടെ MiG-29, Su-27 എന്നിവയുടെ പിൻഗാമിയാണ്. ഉയർന്ന തലത്തിലുള്ള നിയന്ത്രിത ഓട്ടോമേഷൻ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുകയാണ് Su-57. റഷ്യയുടെ മോസ്കോയ്ക്ക് മിസൈലുകളുടെ വലിയ ശേഖരമാണുള്ളത്. എന്നാൽ അത്ര ഇല്ലാത്ത ഒരു രാജ്യമാണ് യുക്രൈൻ. റഷ്യയുടെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ദീർഘദൂര ഡ്രോണുകൾ നിർമ്മിക്കുന്നതിലാണ്. ഈ ആക്രമണം കൂടാതെ റഷ്യയെ തിരിച്ചടിക്കാൻ യുക്രൈൻ ഇനി എന്തൊക്കെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.